നമസ്കാരം. നമുക്ക് അടുത്തായിട്ട് പൈപ്പ് എർത്തിങ് എങ്ങനെ ചെയ്യാമെന്ന് അല്ലെങ്കിൽ എങ്ങനെ വരയ്ക്കാം, അതിൻ്റെ ഡയഗ്രാം എങ്ങനെ വരയ്ക്കാം എന്നാണ് നോക്കുന്നത്. പൈപ്പ് എർത്തിങ്ങും സെയിം നമ്മുടെ പ്ലേറ്റ് എർത്തിങ്ങും രണ്ടും ഗ്രൗണ്ട് ലെവലിന് താഴെയാണ് നമ്മൾ ചെയ്യുന്നത്. പ്ലേറ്റ് എർത്തിങ്ങിന് ഒരു പ്ലേറ്റാണ് നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. ഇതിനകത്തൊരു പൈപ്പാണ്, 2.5 മീറ്റർ ഒരു ഹൈറ്റുള്ള ഒരു പൈപ്പാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ആദ്യം ഞാനിവിടെ ഒരു വര വരച്ചു, അതിനെ ഗ്രൗണ്ട് ലെവൽ എന്ന് മാർക്ക് ചെയ്തു. ഗ്രൗണ്ട് ലെവലിൽ നിന്ന് നമ്മൾ മാർക്ക് ചെയ്തു. എന്നിട്ട് ഞാനിവിടെ ഒരു കമ്പാർട്ട്മെന്റ് ഇങ്ങനെ വരച്ചു. ഈ ഒരു കമ്പാർട്ട്മെന്റ് എന്ന് ഉദ്ദേശിക്കുന്നത് ഇതിനകത്താണ് നമ്മുടെ മെയിൻ ഐറ്റംസ് ഒക്കെ, അതായത് സ്റ്റാർട്ടിങ് ഈ ഡയഗ്രാമിന്റെ സ്റ്റാർട്ടിങ് വരുന്നതല്ല, ഈ ഇതിനകത്താണ്. ഇത് ഒരു കേസിംഗ് ആണ്. ആ കേസിംഗ് അതായത് കോൺക്രീറ്റിന്റെ കേസിംഗ് ആണ് ഈ വരുന്നത്. ഈ കോൺക്രീറ്റിന്റെ കേസിംഗ് ഞാൻ ഇങ്ങനെ വരച്ചു. ഇവിടെ ഇങ്ങനെ ഈ കമ്പാർട്ട്മെന്റ് ഇങ്ങനെ വെച്ചിട്ട, ഇതിന്റെ അകത്ത് നമുക്ക് വരുന്ന സാധനങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കണക്ഷൻ ഒക്കെ ഇതിനകത്താ വരുന്നത്. അതായത് ഇതിനകത്താണ് നമ്മുടെ ഒരു ഫണല് കയറി അറ്റാച്ച് ചെയ്യുന്ന ഇതിനകത്തോട്ടാണ്. അത് കൂടാണ്ട് നമ്മുടെ വയർ മെഷീനകത്താണ്, അതായത് നമ്മളെ ഡിബി എന്ന് വരുന്ന നമ്മുടെ എർത്തിന്റെ വയർ സ്ട്രിപ്പ് ഇതിനകത്തായിട്ടാണ് കൊടുക്കുന്നത്. അപ്പൊ ഇത് നമുക്ക് വയർ മെഷ് എന്ന് മാർക്ക് ചെയ്യാം. വയർ മെഷ് ഇത് ഗ്രൗണ്ട് ലെവൽ എന്ന് മാർക്ക് ചെയ്തു. ഗ്രൗണ്ട് ലെവലിന്റെ ഹാച്ചിങ് ഞാനിങ്ങനെ കറക്റ്റായിട്ട് ഇവിടെ ചെയ്തു. ഓക്കെ, അതിനുശേഷം ഇതൊരു കോൺക്രീറ്റ് സ്ട്രക്ചറാണ്. കോൺക്രീറ്റ് സ്ട്രക്ചറിന്റെ ഇങ്ങനെ കുറച്ച് കുത്തുകൾ ഇടുക, ഇടയ്ക്ക് ഇങ്ങനെ ഒരു സാധനം ഇടുക, സ്റ്റാർ പോലത്തെ ചെറിയൊരു സാധനം ഇടുക. കോൺക്രീറ്റ് ആണെന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അത്രയും ചെയ്തു. നമ്മൾ കോൺക്രീറ്റ് ചേംബർ എന്ന് പറയുമ്പോൾ അടയാളപ്പെടുത്താം, കോൺക്രീറ്റ് ചേംബർ. ഓക്കെ, ഇതിനകത്ത് നമ്മളൊരു ഫണൽ ഇങ്ങനെ വർക്ക് ചെയ്തു. ഇതൊരു 13 mm ഡയറുള്ള ഒരു ഫണലാണ്. അതായത് വെള്ളം ഇതിനകത്തോട്ട് എത്തിച്ച് ഇതിനകത്തോട്ട് ഇറക്കുന്നതിനാണ് ഈ ഒരു സംഭവം ഉപയോഗിക്കുന്നത്. അതായത് ആദ്യത്തെ ഒരു പൈപ്പ് എന്ന് പറഞ്ഞാൽ അതിന്റെ നീളം 1.2, അതായത് ഇവിടം വരെയുള്ള നീളം എന്ന് ഉദ്ദേശിക്കുന്നത് 1.25 മീറ്റർ ആണ്. ഓക്കെ, അതിന് താഴത്തോട്ടാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ള പൈപ്പിംഗ് വരുന്നത്. പൈപ്പ് എർത്തിങ്ങിന്റെ പൈപ്പ് ഇതാണ്. ഇതിന്റെ നീളം എന്ന് ഉദ്ദേശിക്കുന്നത് ഇതിന്റെ ഒരു ചേംബർ ഉണ്ട്, ആ ചേംബറിനകത്താണ് ഈ സംഭവം വരുന്നത്. ഈ ചേംബർ എന്ന് ഉദ്ദേശിക്കുന്നത് ചാർക്കോളും സോൾട്ടും കൂടി ഓൾട്ടർനേറ്റ് ആയിട്ട് മിക്സ് ചെയ്ത് ഇടുന്ന ഒരു ചേംബറാണ്. ഓക്കെ, ഇതിങ്ങനെ ഒരു ബ്രേക്ക് കൊടുക്കുക, അതായത് നമുക്ക് നീളം കറക്റ്റ് ഇത് കാണിക്കാൻ പറ്റാത്ത കൂടി ജസ്റ്റ് ഒരു ബ്രേക്ക് കൂടെ കൊടുക്കുന്നുണ്ട്. ഇത് പെർഫോറേറ്റഡ് പൈപ്പാണ്, അതായത് ഇടയ്ക്കിടയ്ക്ക് ഹോൾസ് ഉണ്ട്. ഈ ഹോൾസിന്റെ ഉദ്ദേശം ഉള്ളത്, അതായത് ഇതൊരു റിഡ്യൂസറാണ് കേട്ടോ, അതായത് ഇത് ഈ പൈപ്പ് ഉദ്ദേശിക്കുന്നത് 19 mm ഡയ വരുന്ന ഒരു GI പൈപ്പാണ്. ഈ പൈപ്പ് ഉദ്ദേശിക്കുന്നത് 38 mm ഡയ വരുന്ന ഒരു GI പൈപ്പാണ് ഇത്. ഈ പൈപ്പ് ഇത് പെർഫോറേറ്റഡ് ആണ്. ഈ പെർഫോറേറ്റഡ് എന്ന് ഉദ്ദേശിക്കുന്നത് ഓരോ ഇത് സോൾട്ടാണ്, അടുത്ത ഒരു ലെയർ എന്ന് പറഞ്ഞാൽ ഇത് ചാർക്കോളായിരിക്കും. സോൾട്ടിനകത്ത് ലൈറ്റായിട്ട് ഇങ്ങനെ കുത്തുകൾ കൊടുക്കുക, ചാർക്കോളിനകത്ത് കുറച്ച് കൂടുതൽ ഡെൻസിറ്റിയിൽ കുറച്ച് കുത്തുകൾ കൊടുക്കുക. അതായത് രണ്ടും വേർതിരിച്ച് മനസ്സിലാക്കാനാണ്. എല്ലാ ഇത് ഈവൻ ഇത് ഈ കുത്തുകളെല്ലാം കറക്റ്റായിട്ട് നിങ്ങൾ ഇതിനകത്ത് കൊടുക്കുക. സമയമുണ്ട് എക്സാമിനകത്ത്. ഇതിനകത്ത് ലൈറ്റായിട്ട് കൊടുക്കുക, ഇതിനകത്ത് കുറച്ച് കുറെ അധികം ഡെൻസിറ്റിയിൽ കൊടുക്കുക. ഇത് ലൈറ്റ്, ഇത് കുറച്ച് അധികം ഡെൻസിറ്റിയിൽ, ഇത് കുറച്ച് ലൈറ്റ്, ഇത് അധികം ഡെൻസിറ്റിയിൽ. അപ്പൊ ഇതിങ്ങനെ ഈവൻലി ഡിസ്ട്രിബ്യൂട്ടഡ് ആണ്. ഓക്കെ, ഇതിന്റെ നീളം എന്ന് ഉദ്ദേശിക്കുന്നത് ഇവിടം മുതൽ ഇവിടം വരെ എന്ന് പറഞ്ഞാൽ 2.5 മീറ്റർ ആണ്. ഇതിന്റെ നീളം ഞാൻ ഇവിടെ പറഞ്ഞു 1.25 മീറ്റർ ആണ്. ഇത് ഏറെക്കുറെ ഒരു 25 സെന്റിമീറ്റർ ഒക്കെയാണ്. ഇത് 25 സെന്റിമീറ്റർ ഒക്കെ, ഇത് മൊത്തത്തിൽ വരുമ്പോൾ ഈ 25
ഇത് ഒന്നര ഒന്നര രണ്ടര 4 മീറ്ററിന്റെ അടുത്തുണ്ട് ശരിക്കും ഇതിന്റെ ഒരു ഗ്രൗണ്ട് ലെവലിന് താഴത്തോട്ട് പോകുമ്പോൾ. അപ്പൊ 4 മീറ്ററിന്റെ ഇതൊരു 30 സെന്റിമീറ്ററിന്റെ ഒരു വീതിയാണ്. അതായത് 30 സെന്റിമീറ്ററിന് ഇവിടെ ഒരു വീതിയുണ്ട്. അതായത് ഈ പൈപ്പിന്റെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് 15, ഇവിടെ നിന്ന് ഇങ്ങോട്ട് 15 ഒരു വീതിയുണ്ട്. ഓക്കെ, ഇങ്ങനെ ഒരു പിറ്റിനകത്ത് ഇവിടെ സോൾട്ടും ഇവിടെ ചാർക്കോളും, ഇവിടെ സോൾട്ടും ഇവിടെ ചാർക്കോളും ആയിട്ട് നമ്മൾ ഓൾട്ടർനേറ്റ് ആയിട്ട് ഈ സാധനം മിക്സ് ചെയ്ത് ഇത് ചെയ്യുന്നതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇവിടെ വേനൽക്കാലത്ത് ഇത് എർത്തിന്റെ റെസിസ്റ്റൻസ് പവർ കുറയ്ക്കാൻ വേണ്ടി. അതായത് ഇത് റെസിസ്റ്റൻസ് ഏറ്റവും കുറച്ചു കഴിഞ്ഞാൽ കണ്ടക്ഷൻ പെട്ടെന്ന് നടക്കുകയുള്ളൂ. അതായത് നമ്മൾ കറണ്ട് അടിക്കാണ്ടിരിക്കാനാണ് ഈ എർത്തിങ്ങിന്റെ ഉദ്ദേശം. നമ്മൾ തൊടുമ്പോഴത്തേക്കും ഇത് പെട്ടെന്ന് എന്തെങ്കിലും എക്സസ് എന്തെങ്കിലും ഷോർട്ട് കറണ്ട് ഉണ്ടെങ്കിൽ ഇത് വലിച്ചെടുത്ത് നേരെ ഇങ്ങോട്ട് പോകണം. ഇങ്ങോട്ട് പോകുമ്പോൾ ഇവിടെ നിന്ന് എന്തെങ്കിലും പ്രതിരോധം ഉണ്ടെങ്കിൽ, അതായത് റെസിസ്റ്റൻസ് ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് പെട്ടെന്ന് പോകത്തില്ല, നമ്മുടെ വേദത്തോട് കുറച്ച് കയറും. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് പെട്ടെന്ന് തന്നെ ഒരു റെസിസ്റ്റ് ഒരു തടസ്സം ഇല്ലാണ്ട് പെട്ടെന്ന് ഇങ്ങോട്ട് വലിച്ചെടുക്കാൻ വേണ്ടിയാണ്. നമ്മുടെ ഇതിനകത്തോട്ടാണ്, അതായത് ഇതിനകത്തോട്ടാണ് നമ്മൾ ഇത് പിടിപ്പിക്കുന്നത്. അതായത് DB എന്ന് വരുന്ന നമ്മുടെ എർത്തിന്റെ പോയിന്റ് നമ്മൾ ഇതിനകത്തോട്ട് പിടിപ്പിക്കും. അപ്പൊ ഇത് ജസ്റ്റ് ഇങ്ങോട്ട് ഇവിടെ എന്തെങ്കിലും ഒരു ഷോർട്ട് സർക്യൂട്ട് എന്തെങ്കിലും സംഭവം ഉണ്ടെങ്കിൽ നേരിട്ട് ഇങ്ങോട്ട് വലിച്ചെടുക്കും. അപ്പൊ ഇത് ഇവിടെ നനവുണ്ടെങ്കിൽ, അതായത് നനവുള്ളടത്ത് പെട്ടെന്ന് കറണ്ട് വലിച്ചെടുക്കും. നമുക്ക് ഷോർട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നനവുള്ളടത്ത് പെട്ടെന്നാണ്. അതായത് എർത്തിന്റെ, അതായത് മണലിന്റെ അകത്തോട് പെട്ടെന്ന് പാസ് ചെയ്യത്തില്ല ഇലക്ട്രിസിറ്റി. അതിനകത്തൊരു നനവുണ്ടെങ്കിൽ പെട്ടെന്ന് ഇതിനകത്ത് വലിച്ചിടും. അതിനാണ് നമ്മൾ നനവ് കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയാണ് ഈ ഫണൽ വഴി വെള്ളം എത്തിച്ച് ഇങ്ങനെ ഇതിനകത്തോട്ട് ഈ പെർഫോറേറ്റഡ്, അതായത് തുളകളിലൂടെ ഈ സോൾട്ടും ചാർക്കോളുമായിട്ട് ഈവനുമായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണം. അപ്പൊ ഇതിനകത്ത് ഇത്രയും കാര്യങ്ങളൊക്കെയാണ്. ഇത് 2.5 മീറ്ററാണ്, 1.5 മീറ്ററാണ്, ഇത് 19 mm ആണ്, ഇത് 38 mm ആണ് ഇതിന്റെ ഡയ, ഇത് റെഡ്യൂസറാണ്. ഓക്കെ, ഇത് റെഡ്യൂസറാണ്, ഇവിടെ മാർക്ക് ചെയ്യുക, റെഡ്യൂസറാണ്, ഇതൊരു GI റെഡ്യൂസറാണ്. ഓക്കെ, പിന്നെ നമുക്ക് ഇതിനകത്ത് മനസ്സിലാക്കാനുള്ളത് ഇത്രയൊക്കെ ഉള്ളു ഇതിൻ്റെ അകത്ത് മെയിനായിട്ടുള്ള കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ചെയ്യാം. അപ്പോൾ ഇത് വയർ മെഷ് മാർക്ക് ചെയ്യുക. ഇത് ഇതിനകത്തൊരു നമ്മുടെ ഒരു GI ലോക്ക് നെട്ടാണ്. ഇതൊരു വാഷറാണ്, അതിൻ്റെ അടിയിലൊരു വാഷറാണ്, ഇവിടെ ഒരു നെട്ടുണ്ട് അതിൻ്റെ ഇടയ്ക്ക്. ഇതൊരു ഫണലാണ്, ഫണലാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ മാർക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഏറെക്കുറെ നമുക്ക് നല്ലൊരു മാർക്ക് കിട്ടും. അപ്പോൾ ഇതിന്റെ ഇത് നമുക്കൊരു സാധാരണ ചേംബർ തന്നെയാണ്. അപ്പൊ ആ ചേംബറിന്റെ നേരത്തെ ആ പ്ലേറ്റിന്റെ അതിനകത്ത് വരച്ച പോലെ തന്നെ ചേംബറൊക്കെ വരയ്ക്കുക. ഇത്രയൊക്കെ ഉള്ളതിന്റെ കാര്യങ്ങൾ. ഓക്കെ, താങ്ക്സ് ഫോർ വാച്ചിങ്, ബൈ.